ഹലോ ഫ്രണ്ട്സ്, രാജാണ്. വെൽക്കം ടു ട്രാവൽ അലോങ് രാജ്. സമയമൊരു 10:30 കഴിഞ്ഞു. ഞാനിപ്പോൾ കോഴിക്കോട് സിറ്റിയിലാണ്, മാവൂർ റോഡിലാണ്. ഇപ്പോൾ കോഴിക്കോട് മാവൂർ റോഡ്, മിഠായിത്തെരുവ്, പിന്നെ ബേപ്പൂർ, ഫറൂഖ്, ഒരുപാട് സ്ഥലങ്ങളുണ്ടെങ്കിലും രാത്രി എപ്പോഴും സംഭവിക്കുന്ന കോഴിക്കോട് മാവൂർ റോഡിൽ. ഇതിപ്പോൾ നേരെ കാണുന്ന KSRTC പുതിയ ഈ ചരിവ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്ന പുതിയ നമ്മുടെ ഓഫീസാണ്. ബസ്സും സ്റ്റാൻഡും എല്ലാം കൂടി ചേർന്ന് ഇതിൻ്റെ ഓപ്പോസിറ്റാണ്. എല്ലാ റോഡിൽ കൂടി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് എന്ന് പറയുമ്പോഴേക്കും വൈകുന്നേരങ്ങളിൽ എപ്പോഴും ഭയങ്കര ഒരു എനർജറ്റിക് ആകുന്നത്, ഒന്നും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ. പിന്നെ എല്ലാവരും ഡ്രസ്സ് ചെയ്ത് ഒരു ബീച്ചിൽ പോകും, അങ്ങനെ സമയപരിധിയൊന്നുമില്ല. ഇപ്പം ഇത് ഒരു കസവ് കേന്ദ്രം, ഇതൊരു പുതിയ ബിൽഡിംഗ് വന്ന നേരത്തെ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ തൊട്ട് ഇപ്പുറത്ത് നമുക്ക് കാണുന്നത് ഒന്ന് സാഗർ ഹോട്ടൽ കാണാൻ പറ്റും. അതിൻ്റെ ഇപ്പോഴത്തെ നാഷണൽ ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു. ഇതൊക്കെ പണ്ടത്തെയുള്ള ബിൽഡിങ്ങാണ്. സാഗർ ഒന്ന് പുതുക്കിയിട്ടുണ്ട്. അന്ന് സാഗർ ഒരെണ്ണുള്ളൂ. ഇപ്പോൾ സാഗർ ഇത് കൂടാണ്ട് പുതിയ സ്റ്റാൻഡിൻ്റെ സൈഡിൽ ഒരെണ്ണുണ്ട്. ഇത് നൈറ്റ് ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സുകളാണ്. അന്നും ഇന്നും ഒരു മാറ്റമില്ല. കറക്റ്റ് വൈകുന്നു പറഞ്ഞാൽ ബസ്സുകൾ വന്നു തുടങ്ങും. പ്രൈവറ്റ് ബസ്സുകൾ കൂടുതലും ഗുരുവായൂർ, പറവൂർ ഉണ്ട്. അവരപ്പോഴേ പോകണം, ഒരു മിക്കൊരു ആലുവ റൂട്ട് കയറി പോവുള്ളൂ. ഇപ്പോൾ നമ്മൾ മാവൂർ റോഡ് അത്യാവശ്യം ഏകദേശം തീരാറ്. ഈ മാവൂർ റോഡ് തീരുന്ന അവിടുന്ന് റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കുരിശുപള്ളിയുണ്ട്. സംഭവം ചെറുതാണെങ്കിലും ഭയങ്കര വിശ്വാസമുള്ളതാണ് ക്രിസ്ത്യൻസിനും അല്ലെങ്കിൽ ഡിവോട്ടീസിന്. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ ഫാത്തിമ ഹോസ്പിറ്റലാണ്. ലെഫ്റ്റിലോട്ട് തിരിഞ്ഞാൽ ഈ പയ്യൻ അവിടെ നിൽക്കുന്നതാണ് ഗൾഫ് ബസർ. ഒരു കാലഘട്ടത്തിൽ സിഗരറ്റ്സും എല്ലാ ഐറ്റം കിട്ടിയിരുന്നു. ഇപ്പോൾ ഇന്ന് പൊളിച്ചിട്ട് പുതിയ ബിൽഡിംഗ് പണിയുകയാണ്. ഓപ്പോസിറ്റ് കാണുന്നത് മലബാർ ഗോൾഡിൻ്റെ ബിൽഡിങ്ങാണ്. എനിക്ക് തോന്നുന്നു അവർ ഈ അടുത്ത് തുടങ്ങിയാണെന്ന് തോന്നുന്നു. അവരുടെ വണ്ടികളൊക്കെ വരുന്നുണ്ട്. നമ്മൾ നടന്ന് പോകുന്നത് ലെഫ്റ്റ് സൈഡിൽ ക്രിസ്ത്യൻ പള്ളി ഉണ്ടാവും. അടുത്ത ജംഗ്ഷൻ ഉണ്ട്. അവിടുന്ന് റൈറ്റിലോട്ട് പോകുമ്പോൾ ഒരു പാലം കയറുമ്പോൾ തന്നെയാണ് അതിനെ മുഹമ്മദ് ഗോയ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. പാലം കയറി ഇറങ്ങുമ്പോൾ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സും അവിടെ ഇന്ത്യൻ കോഫീസും അതിനടുത്ത് അന്നത്തെ കാലത്തുള്ള ആർച്ചീസ്, അന്ന് ആർച്ചീസൊക്കെ ഉള്ളൂ. 96-98 ഈ 2000 കാലഘട്ടത്തിൽ ക്രിസ്മസ് കാർഡും അതുപോലെ തന്നെ നമുക്ക് ചെറിയൊരു ഗിഫ്റ്റുകളെല്ലാം കൊടുക്കാൻ പറ്റിയത്. ഇതതിൻ്റെ ഓപ്പോസിറ്റ് ആണെന്ന പള്ളിയാണ്. പള്ളിയിലത് മെയിൻ്റനൻസ് നടപ്പുണ്ട്. ഇത് കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റിലാണ് കോഴിക്കോടിൻ്റെ ഹൃദയഭാഗത്ത്, ഹൃദയത്തിൻ്റെ അവരുടെ ഹൃദയ മടിപ്പ് എന്ന് പറയുന്നത് മാനാഞ്ചിറ. 96 കാലഘട്ടത്തിൽ ഞാനിവിടെ വന്ന് വർക്ക് ചെയ്യാൻ താമസിക്കുന്നതും അന്ന് തന്നെയായിരുന്നു ഈ മാനാഞ്ചിറ പുതുക്കി പണിതത്. ഇങ്ങനെ വെട്ട് കല്ലും എല്ലാം വെച്ചിട്ട് അതിൻ്റെ പഴമ നിലനിർത്തി തന്നെ അവരെ പാർക്കാക്കി എല്ലാവർക്കും വന്ന് ഇരിക്കാനുള്ള സ്ഥലമായിട്ട് മാറ്റി. ഈ കാണുന്ന റോഡ് നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേഡിയത്തിലും അവിടുന്ന് ഇടത്തോട്ട് വളഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും റോഡ് പുതിയ സ്റ്റേഡിയം വലത്തോട്ട് വളഞ്ഞാൽ മഹാറാണി ആ വഴി കറങ്ങി പാളയത്തെത്തും. റോഡ് ക്രോസ് ചെയ്യണം. അപ്പോൾ നമ്മൾ നോക്കി കണ്ട് ക്രോസ് ചെയ്യില്ലെങ്കിൽ നമുക്ക് ഇടിയിട്ട്, കാരണം ഈ സമയത്ത് നല്ല ട്രാഫിക് ഉണ്ട്. അത് തന്നെയാണ് ആ വീഡിയോ ഇങ്ങനെ ചരിഞ്ഞ് പോകുന്നത്. കാരണം വീഡിയോ മ്യൂട്ട് ചെയ്യാൻ സമയം കിട്ടിയില്ല. കാരണം ക്രോസ് ചെയ്തില്ലെങ്കിൽ വണ്ടിയുടെ അത്രയും ട്രാഫിക് ഉണ്ട് ഈ സമയത്തും, 11:00 ഈ ക്രിസ്ത്യമ്പിളിയും പഴയ പള്ളിയാണ്. അവിടെ മെയിൻ്റനൻസ് നടക്കുന്നുണ്ട്. അന്നേരം ഒരു കുർബാനൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ നോട്ടീസെല്ലാം വെച്ചിട്ടുണ്ട്. ഇതാണ് മുഹമ്മദ് നബി ബ്രിഡ്ജ് അല്ലെങ്കിൽ ബീച്ചിലോട്ട് പോകുന്ന വഴി. ഈ വഴി നടന്നു പോകുമ്പോഴാണ് വളരെ ഫേമസ് ആയിട്ടുള്ള, ഇന്നെല്ലാവരും അറിയുന്ന പാരഗണിൻ്റെ ആദ്യത്തെ അവരുടെ ഹോട്ടൽ. അതിലോട്ടാണ് ആ ദൂരെ കാണുന്ന വെള്ള ഒരു ലൈറ്റ് പാരഗണിൻ്റെ ലൈറ്റാണ്. ഇതാണ് ഇന്നത്തെ പാരഗൺ. അന്ന് ഇത്രയൊന്നുമില്ല. ഇന്നിവിടെ ആൾക്കാർ സെൽഫി എടുക്കലും പിന്നെ AC പാരഗണുണ്ട്, ബുക്കിംഗ് ചെയ്ത് ഇരിക്കുന്ന പാരഗണുണ്ട്. പക്ഷേ ഈ റോഡിൻ്റെ അവസാനം വലത്തെ വശത്ത് കാണുന്ന ഇത് ഇപ്പോൾ തിരിയുമ്പോൾ കാണും. ഇതാണ് പാരഗൺ, അന്നത്തെ പാരഗൺ, ആദ്യത്തെ പാരഗൺ. ഇവിടെ നിന്നാണ് പാരഗണിൻ്റെ രുചി ലോകത്തിലോട്ട് എല്ലായിടത്തും എത്തിയതും. ഇതിന് നേരെ ഓപ്പോസിറ്റ് ഒരു MS ഷോപ്പുണ്ട്. MS എന്ന് പറഞ്ഞാൽ മിൽക്ക് സർബത്ത് കിട്ടുന്ന ഷോപ്പുണ്ട്. അന്നൊന്നും ഫേമസ് ആണ്, അത് വൈകുന്നേരം വരെ ഉള്ളൂ. നേരെ പോയി കഴിഞ്ഞാൽ ടൗൺ സ്കൂളും പിന്നെ ക്രൗൺ തിയേറ്ററും. ഞാൻ തിരിച്ച് നടക്കുകയാണ്. അവിടെ പാലത്തിൻ്റെ അടിയിൽ പല ബിൽഡിങ്ങുകളും പൊളിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ അപ്പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പാരഗൺ കാണാം. വീണ്ടും നമ്മളെ ജംഗ്ഷനിൽ വന്നു. ഇപ്പോൾ പണി വൈകുന്നേരം 5:00. അത്യാവശ്യം റോഡിൽ ജനങ്ങളുണ്ട്, വണ്ടികൾ കൂടുതലുണ്ട്. ഇവിടുന്ന് വീണ്ടും ഞാൻ നടക്കുകയാണ് മാവൂർ റോഡ് ലക്ഷ്യമാക്കിയിട്ട്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന അശോകന 1930 ഒരു ഹോസ്പിറ്റലാണ്. അന്നും ഒന്നാ പ്രൗഢിയോട് നിൽപ്പുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരുന്നു ഒരു ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ. ഈ ഗൾഫ് ബസാറിന് ബദലായിട്ട് വന്നായിരുന്നു ദുബായ് ബസാർ. അന്ന് ഗൾഫ് ബസാറായിരുന്നു പ്രൗഢിയോട് നിന്നിരുന്നത്. ഇപ്പോൾ അതിനോട് ദുബായ് ബസാറും പൊളിച്ചിട്ട് വേറൊന്ന കോംപ്ലക്സ് വന്നെന്ന് തോന്നുന്നു. ഗൾഫ് ബസാറിൽ പണി കണ്ടിട്ട് മൊത്തം പൊളിച്ചിട്ട് പുതിയ വരാൻ പോകുമെന്ന് തോന്നുന്നു. പക്ഷെ ഒരു കാലഘട്ടത്തിൽ സിഗരറ്റ് എല്ലാം ഐറ്റം അവിടെ നിന്നാണ് ആൾക്കാർ വാങ്ങിയിരുന്നത്.
ഈ നേരെ കണ്ടാണ് കിങ്സ് ഹോട്ടലിൽ ഞങ്ങൾ കുറേ ഇൻ്റർവ്യൂസ് ഒക്കെ അവിടെ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അന്നത്തെ ബൂട്ട്സോ അങ്ങനത്തെ ഷോപ്പൊക്കെ ഉണ്ട്. ഇപ്പോൾ അതിൻ്റെയൊക്കെ അത്ര ഒരു പ്രത്യേകത ഇല്ലെന്ന് തോന്നുന്നു. ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞ വളരെ ഫേമസ് ആയിട്ടുള്ള കുരിശുപള്ളി. ചെറുതാണെങ്കിൽ ഭയങ്കര ശക്തിയാണ്. 6 മണിക്ക് തന്നെ അടക്കമെന്നാണ്. അതിന് ഒരു 8 മണി മുതൽ 6 മണി ഒരു വലിയ രീതിയിൽ ആൾക്കാരെ കൊണ്ട് നടന്നിരിക്കും. വളരെ ഒരു ചെറിയൊരു പള്ളിയാണ്. എന്നാലും ഒരുപാട് വിശ്വാസികൾ വരുന്നുണ്ട്. നല്ല വിശ്വാസം ഉണ്ട്. ആൾക്കാർക്ക് അതിന് ഗുണവും കിട്ടുന്നുണ്ടെന്ന് പറയുന്നത്. ഇപ്പോൾ അവിടുന്ന് റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ ഫാത്തിമ ഹോസ്പിറ്റലാണ്. പണ്ട് അമിതാവശ്യം വന്ന് അത് ഉദ്ഘാടനം നടത്തിയതാണ്. നമ്മൾ വീണ്ടും തിരിച്ച് മാവറോട് വരുന്നു. അതായത് മാവറോട് ഇവിടുന്ന് തുടങ്ങുന്നു. ബോർഡ് അത്ര വിസിബിൾ അല്ല. ഇവിടുന്ന് പണ്ട് അതിൻ്റെ അറ്റത്ത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു. അതിനിപ്പോൾ അത് ഫ്ലൈ ഓവറായി. അവിടം വരെയാണ് മാവറോടെന്ന് പറയുന്നത്. ഇതിപ്പോൾ നൈറ്റ് ഓടുന്ന ബസ്സുകളാണ്. ഈ കോട്ടയം, കാഞ്ഞിരപ്പള്ളി, പാലയിൽ നിന്ന് ഒന്ന് കുടിയേറിയ ആൾക്കാരാണ് വയനാട്ടിലും അതുപോലെ തന്നെ ഇടുക്കിയിലേക്കുള്ള അവർക്ക് പോകാനുള്ള സൗകര്യത്തിന് വേണ്ടി തുടങ്ങിയ ബസ്സുകളാണ്. ഒരു ജോജി ഉണ്ടായ പീറ്റേഴ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോഴും ഓടുന്നുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പുതിയ പേരിലായിരിക്കും. സർവീസുകൾ നിന്നിട്ടില്ല. ഇതൊരു പുതിയ കടയാണ്, കസവ് കേന്ദ്രം എന്നും പറഞ്ഞിട്ട്. ഇത് പഴയ സമയത്തുണ്ടായിരുന്നില്ല. ഇതിൻ്റെ തൊട്ടിപ്പുറത്താണ് ഫേമസ് ആയിട്ടുള്ള സാഗർ ഹോട്ടൽ. അന്ന് ഇങ്ങനൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ അത് വെട്ട് വലിയ വെച്ച് ഭംഗിയാക്കി. ഇവരുടെ തന്നെ ഇതിലും വലിയൊരു ഹോട്ടൽ റൈറ്റ് സൈഡിൽ പുതിയ സ്റ്റാൻഡിൻ്റെ അപ്പുറത്തുണ്ട്. കെ എസ് ആർ ടി സി, അത് കഴിഞ്ഞാൽ പിന്നെ കെ എസ് ആർ ടി സി സ്റ്റാൻഡാണ്. ഇന്ന് കെ എസ് ആർ ടി സി അതിൻ്റെ ഒരു വലിയ ഒരു വലിയ ബിൽഡിംഗ് ആയിട്ട് ഒരു മാറ്റി. പണ്ട് ചെറുതായിരുന്നു. അപ്പോൾ അതിന് ഓപ്പോസിറ്റാണ് ഭക്ഷണം. ഈ കെ എസ് ആർ ടി സി എന്ന് പറഞ്ഞ ആൾക്കാരാണ് കൂടുതലും യാത്ര ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ ഭക്ഷണശാല തുറന്നിരിക്കുന്നത്. പിന്നെ കോഴിക്കോടെ പറ്റി ഏറ്റവും പറയേണ്ട കാര്യം, വളരെ ജെൻറ്റിലായിട്ട് പെരുമാറുന്ന ഓട്ടോറിക്ഷക്കാർ. ഇപ്പോൾ പ്രീപെയ്ഡ് ഓട്ടോറിക്ഷ ഉണ്ടെങ്കിൽ ആ സമയത്ത് ഓട്ടോറിക്ഷ തീർന്ന സമയം അവർ തന്നെ വന്നിട്ട് ആൾക്കാരെ നോക്കിയിട്ട് കയറ്റും. ഒരാളുടെ അധികമായി ചാർജ് ഈടാക്കുന്നില്ല. വളരെ നല്ലൊരു സ്വഭാവമുള്ള ആൾക്കാരാണ് കോഴിക്കോടുള്ള ഓട്ടോറിക്ഷക്കാർ. അപ്പോൾ അവരൊന്ന് കവർ ചെയ്തില്ലെങ്കിൽ അത് ശരിയല്ലോ. പെട്ടെന്ന് 20 കാലാകാൻ പോകുന്നു. ഇപ്പോൾ അടുത്തുള്ള ഭക്ഷണ സ്ഥലത്ത് നിന്ന് തെറ്റില്ലാത്തൊരു ഭക്ഷണം കഴിക്കുക. ഒരുപാട് ഹെവി ആകാത്ത രീതിയിൽ ഒരുപാട് ഹോട്ടൽസ് ഉണ്ട്. ഒരു 2-3 മണി വരെ ഈ പറഞ്ഞ ഹോട്ടലെല്ലാം തന്നെ തുറന്നിരിക്കും. പിന്നെയും നമുക്ക് സുലൈമാനിയ കാര്യങ്ങൾ കിട്ടും. ഡേ നൈറ്റ് സർവീസ് ബസ്സുകളായി പോകുന്നത്. ഇപ്പോൾ കോഴിക്കോട് വന്നവർക്ക് കോഴിക്കോട് ലൈഫ് അറിയാം. അപ്പോൾ ഇടയ്ക്ക് വരിക, എൻജോയ് ചെയ്യുക. താങ്ക്